ഗൈസ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് starqന്റെ w3 എന്ന ഒരു പ്രഷർ വാഷറാണ്. ഇതിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ 2100 വാട്ട്സിൻ്റെ ഒരു മോട്ടറാണ് ഇതിനകത്ത് വരുന്നത്. മാത്രമല്ല ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് 150 ബാർ പ്രഷറാണ്. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സ്ലിപ്പ് വഴി ആർക്കെങ്കിലും ഒരു 20% ഓഫ് കിട്ടുകയാണെങ്കിൽ അവർ ഒന്ന് ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ പാക്ക് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഒരു ഹോസാണ്. ഈ ഹോസാണ് നമ്മൾ പൈപ്പിൽ നിന്ന് മോട്ടറിലേക്ക് വാട്ടർ കണക്ഷൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നെക്സ്റ്റ് കാണുന്നത് നോസിലാണ്. ഇതുവഴിയാണ് നമ്മൾ വണ്ടിയും നമ്മൾ കഴുകാൻ ഉദ്ദേശിക്കുന്ന സംഭവങ്ങളൊക്കെ കഴുകുന്ന ഈ നോസിൽ വഴിയാണ്. അടുത്ത് നമ്മൾ കാണുന്നത് നമ്മുടെ ഷാംപൂ ഫില്ല് ചെയ്യുന്ന ഒരു കണ്ടെയ്നറാണ്. ഇതിനകത്താണ് നമ്മൾ ഷാംപൂ ഫില്ല് ചെയ്ത് യൂസ് ചെയ്യുന്നത്. ഈ കവറിനകത്ത് തന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു ഫിൽറ്റർ ഉണ്ടാവും. നമുക്ക് ബക്കറ്റിൽ വെള്ളം നിറച്ച് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള സംഭവങ്ങൾ നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഇതെല്ലാം ഓസിൽ കണക്ട് ചെയ്യേണ്ടതൊക്കെ ഫിറ്റിങ്സ് ആണ്. ഇതെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റാണ് നമ്മുടെ മെയിൻ ആൾ വരുന്നത്. നമ്മുടെ പ്രഷർ വാഷറിൻ്റെ മെയിൻ സംഭവം വരുന്നത് നമുക്ക് നോക്കാം. ആദ്യം കവറ് പൊട്ടിക്കാനായിട്ട് കുറച്ച് പാടുപെട്ടെങ്കിലും ലാസ്റ്റ് വലിച്ചീറിയൊക്കെ എടുത്തു. നമുക്ക് വീഡിയോ വഴിയെ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് ആ പാക്കറ്റിനകത്ത് ഉള്ള എല്ലാ സംഭവങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഓസ് വഴിയാണ് നമ്മൾ നമ്മുടെ വെള്ളം മോട്ടറിലേക്ക് കൊടുക്കുക. അതിൻ്റെ മുന്നിലായിട്ട് നമ്മളൊരു ഫിൽറ്റർ കണക്ട് ചെയ്യുന്നു. നമ്മളിപ്പോൾ ബക്കറ്റിൽ നിന്നാണ് വെള്ളം എടുക്കണമെങ്കിൽ ഈ എൻഡ് ആയിരിക്കും നമ്മൾ ബക്കറ്റിനകത്ത് ഇടുക. മറ്റേ എൻഡ് നമ്മൾ ഈ കാണിക്കുന്ന പോലെ തന്നെ മോട്ടറിൽ ഫിറ്റ് ചെയ്യും. അതിന് മുന്നേ തന്നെ ഇങ്ങനത്തെ ഒരു പാർട്ട് വരും. ഞാനിത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഫിറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഫ്രണ്ട്സ്, അതിന് ശേഷം നമ്മുടെ ഈ ഒരു പാർട്ട് എടുത്തിട്ട് നമ്മുടെ മോട്ടറിൽ കണക്ട് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ ഈ ഹോസ് അതിലോട്ട് കണക്ട് ചെയ്യുക. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഇൻപുട്ട് ആദ്യം വെള്ളം നമ്മുടെ മോട്ടറിലേക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ട കണക്ഷനാണ് നമ്മൾ ആദ്യം കാണിച്ചത്. ഇത് കഴിഞ്ഞ് നമ്മുടെ നെക്സ്റ്റ് കണക്ട് ചെയ്യുന്നത് വെള്ളം മോട്ടറിൽ നിന്ന് തിരിച്ച് പ്രഷറായിട്ട് വരുന്ന കണക്ഷനാണ് നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത്. എങ്ങനെയാണ് നോസിൽ കണക്ട് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നെക്സ്റ്റ് നമ്മുടെ പ്രഷർ വാഷറിൽ നിന്ന് വരുന്ന പ്രഷറായിട്ടുള്ള വെള്ളം പോകുന്ന കണക്ഷനാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ ഷാംപൂ ഫില്ല് ചെയ്തിട്ടുള്ള ആ ക്യാൻ എങ്ങനെയാണ് ഇതിൽ ഫിറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് കാണുന്നത്. ഇതിനകത്ത് നമ്മൾ ഷാംപൂ ഫില്ല് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഫോം വാഷിനൊക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണിത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ മോട്ടറിൻ്റെ അല്ലെങ്കിൽ പ്രഷർ വാഷറിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന്. നമ്മളൊരു ബക്കറ്റിൽ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം വഴിയാണ് നമ്മൾ ഇനി ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാൻ പോകുന്നത്. ഇത് ഡയറക്റ്റ് നമ്മുടെ പൈപ്പിൻ്റെ ടാപ്പിലും കൊടുക്കാം, അതുപോലെ തന്നെ ഇതുപോലെ ബക്കറ്റിലും. നമ്മളിപ്പോൾ പൈപ്പില്ലാത്ത സ്ഥലത്ത് പോയിട്ട് എന്തെങ്കിലും കഴുകണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബക്കറ്റിനകത്ത് വെള്ളം എടുത്തും കഴുകാം. ഫസ്റ്റ് നമ്മുടെ ആ മോട്ടറിലേക്ക് പ്രഷർ എത്താനായിട്ട് കുറച്ച് ടൈം എടുക്കും. ആ ടൈമാണ് നമ്മൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞാൽ ആ പ്രഷറിൻ്റെ ഇത് കറക്റ്റായിട്ട് വരുമ്പോൾ നമ്മുടെ നോസിൽ വഴി നല്ല പ്രഷറായിട്ടാണ് വെള്ളം പോവുക. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് യൂസ് ചെയ്തില്ലെങ്കിലും ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന രീതിയിൽ ഇതിനെ നമ്മൾ റിവ്യൂ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ പറ്റിയൊരു മോഡൽ തന്നെയാണ് ഇത്. അതിൻ്റെ പ്രൈസ് റേഞ്ച് അനുസരിച്ചിട്ടുള്ള പെർഫോമൻസ് ഒക്കെ അത് തരുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ആവശ്യത്തിനൊക്കെ പറ്റിയൊരു മോഡൽ തന്നെയാണ് ഇത്. അപ്പം ആർക്കെങ്കിലും വീട്ടാവശ്യത്തിന് വാങ്ങാൻ പറ്റിയ ഒരു പ്രഷർ വാഷർ നോക്കുകയാണെങ്കിൽ ഇത് പക്ക പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ പ്രഷർ വാഷറിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ട് എൻ്റെ വീട്ടിൻ്റെ ഒരു കുഞ്ഞൊരു പോർഷനിലുള്ള പായൽ കഴുകുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നോസിൽ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വെള്ളം എങ്ങനെയാണ് ഇത് സ്പ്രേ ചെയ്യുന്നതെന്നുള്ള ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് ആണ് ഈ കാണുന്നത്.